വെൽക്കം ടു ഡൈനോസ് ഫാൻറ്റസി വേൾഡ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടിൽ നമുക്ക് എങ്ങനെ ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കാം എന്നുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ? ആദ്യം തന്നെ നല്ല കട്ടിയുള്ളൊരു പാനിൽ 1 കപ്പ് മിൽക്ക് എടുക്കുക. ഇത് ഫുൾ ഫാറ്റ് മിൽക്ക് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ 1/4 കപ്പ് ഷുഗർ, ഇത് ഞാൻ പൗഡേർഡ് ഷുഗർ അല്ല കേട്ടോ, അല്ലാതെ പൊടിക്കാത്ത ഷുഗർ ആട്ടോ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് 1/4 കപ്പ് തന്നെ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഈക്വൽ ക്വാണ്ടിറ്റി ആട്ടോ ഞാൻ എടുക്കുന്നത്. എന്നിട്ട് ഇതിൽ 3 ടേബിൾ സ്പൂണോളം കോക്കോ പൗഡറാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. കോക്കോ പൗഡർ എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ അത്യാവശ്യം ഡാർക്ക് കോക്കോ പൗഡർ ആട്ടോ ഉള്ളത്, അതുകൊണ്ട് തന്നെ 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്താൽ മതി. നിങ്ങളുടെ കയ്യിലുള്ളത് ഇത്രയും ഡാർക്ക് അല്ല എന്നുണ്ടെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഫൈനലായിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്യുക. ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഒരു വിസ്കർ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നല്ലോണം അതിൻ്റെ കട്ടയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിത് ഒരു 5 മിനിറ്റ്സോളം ഞാനിത് ഒന്ന് ഇളക്കി നല്ലോണം അടി പിടിക്കാതെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. നമ്മൾ വേറെ ഒരു ജോലിക്കും പോകാൻ പാടില്ല, കൂടെ നിന്ന് ഇളക്കി കൊടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ ഒരു 5 മിനിറ്റ്സോളം ഇതിൻ്റെ ഒരു കുക്കിംഗ് ടൈം ഉണ്ട്. ഇതൊന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. നമുക്കിത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറയാൻ പറ്റും, ചെറിയ തിള വരുന്നുണ്ട്. ഈ ഒരു ബോയിൽസ് വരുന്ന സമയം നോക്കി നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കുറച്ച് നേരം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നോക്കിക്കേ, നേരത്തെക്കാളും കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്നൊരു 2 മിനിറ്റോളം ഇളക്കി കഴിഞ്ഞതിന് ശേഷം മാറ്റി വയ്ക്കുക. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് തികച്ചും ഓപ്ഷണൽ മാത്രമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനൊരു 50 ഗ്രാമോളം ഡയറി മിൽക്ക് ചോക്ലേറ്റ് ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡാർക്ക് കോമ്പൗണ്ട് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്, ഒന്ന് മെൽറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് തണുക്കാനായിട്ട്. ഇനി നമുക്കൊരു ബൗളിൽ 1 കപ്പോളം വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു 1/4 കപ്പ് ഷുഗറും ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇത് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ മിക്സിംഗ് എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം ഒരു 3 മിനിറ്റോളം ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ലോ സ്പീഡിലിട്ട് തന്നെ കേട്ടോ മിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഒഴിച്ച വിപ്പിംഗ് ക്രീം ഒന്ന് ഡബിളായി വരണം. നമ്മൾ നല്ല സ്റ്റിഫ് ബീറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത്രയും സ്റ്റിഫ് ബീറ്റ് ഉണ്ടല്ലോ, അത്രയും സ്റ്റിഫ് ആവേണ്ട ആവശ്യമില്ല. ഒന്ന് ഡബിൾ, അതിൻ്റെ സൈസ് ഒന്ന് ഡബിൾ ആകുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അത് അത്യാവശ്യം കുറച്ചൊന്ന് ഡബിളായി വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റിഫ് ബീറ്റും അല്ല. ഈ സമയത്ത് നമ്മൾ ഇനി ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ നേരത്തെ ഡയറി മിൽക്ക് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് തണുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, അതെല്ലാം ഇതിലോട്ട് ഇട്ടിട്ട് നല്ല രീതിയിൽ 1 മിനിറ്റോളം ഒന്ന് നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് എടുക്കുക. എല്ലാ സ്ഥലത്തും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഇപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ഐസ്ക്രീം ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ ഈ കളറ് കുറച്ച് കുറവായിട്ട് തോന്നുവാണെങ്കിൽ മാത്രം ചോക്ലേറ്റ് എസൻസ് കിട്ടും, അത് ഒഴിച്ചെടുക്കുക. ഞാൻ ഒഴിച്ചിട്ടില്ല, നമ്മളെല്ലാം ഹോം മെയ്ഡ് ആയതുകൊണ്ട് ഒന്നും അങ്ങനത്തെ ഇതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ചിലർക്ക് ചോക്കോ ചിപ്സ് ഇടയ്ക്ക് ഐസ്ക്രീമിൻ്റെ ഇടയിൽ കടിക്കാൻ കിട്ടുന്ന ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഈ സ്റ്റേജിൽ ചോക്കോ ചിപ്സും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് അല്ലെങ്കിൽ മിക്സ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമ്മൾ ഈ ഐസ്ക്രീമൊക്കെ അതിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മൾ അടച്ച് വെച്ച് ഓവർനൈറ്റ് ഫ്രീസ് ചെയ്യാൻ പോവാണ്. അതുപോലെ ഇതിപ്പോൾ ഞാൻ ഫ്രീസ് ചെയ്യാൻ വെച്ചു, ഒരു 1 അവർ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കൂ, 1 അവർ കഴിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ 1 അവർ ആകുമ്പോൾ കുറച്ചൊന്ന് സെറ്റ് ആവല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ചോക്കോ ചിപ്സൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ ഡയറി മിൽക്കാട്ടോ ഗ്രേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഓവർനൈറ്റ് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ സ്കൂപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ അതിൻ്റെ ആ ഒരു ക്രീമി ടെക്സ്ചർ കാണുന്നുണ്ടോ? അപ്പോൾ ഞാൻ സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് ഞാൻ ബൗളിലിട്ട് കാണിച്ചു തരാം കേട്ടോ, ഇത് എങ്ങനെയുണ്ട് ഈ സംഭവം എന്ന്. ഞാനാണെങ്കിൽ പിടിയോട് പിടിയാട്ടോ, ഒന്നും വേണ്ട. ഐസ്ക്രീം നമ്മൾ ജസ്റ്റ് ഫ്രീസറിനെടുത്ത് ഒരു 5 മിനിറ്റ് പുറത്ത് വെച്ച് കഴിഞ്ഞിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കുന്നത് ഏറ്റവും നല്ലത്. എനിക്കതിനുള്ള ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കിടന്ന് പിടിയും വലിയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു 3 സ്കൂപ്പോളം സ്കൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഒന്ന് നോക്കിക്കിയത് എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് കേട്ടോ, പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. നല്ല ക്രീമി, നമുക്ക് എന്താ പറയുക, കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പോലത്തെ ടേസ്റ്റ് കേട്ടോ. നല്ല സത്യമായിട്ട് നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞ് എടുത്തിട്ട് മതിയാവുന്നില്ല, ഞാൻ ഒരു സ്പൂണും കൂടെ എടുത്ത് നോക്കട്ടെ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശരി, താങ്ക്സ് ഫോർ വാച്ചിങ്.